Hallelujah, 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 hallelujah. Oh Jesus, ആമേൻ. സ്തുതിക്കുന്ന കർത്താവേ, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് റോമാലേഖനം 1-ാം വാക്യം വായിക്കാം. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം. സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ പകൽക്കാലത്തിനായി അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്തിരിക്കുന്നു. ഇവിടെ കടന്നു വന്നിരിക്കുന്ന ദൈവജനത്തെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഇന്നത്തെ പകൽക്കാലം വിടുതൽ പ്രാപിപ്പാൻ അവിടുന്ന് സഹായിക്കണം. എൻ്റെ വാഗ്ദത്ത വചനം പോലെ എൻ്റെ വചനമയച്ച് ഞാൻ വിടിവിക്കും. എൻ്റെ വചനമയച്ച് ഞാൻ സൗഖ്യമാക്കുന്നുള്ള വചനത്തിൻ്റെ ശക്തി ഈ കർത്താവെ വചനം കേൾക്കുന്ന സകലമായ ജനത്തിൻ്റെ മേലും അത് വ്യാപരിക്കുമാറാകട്ടെ. ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. രോഗികൾ പൂർണ്ണമായി സൗഖ്യമാകട്ടെ. പ്രയാസത്തിലും ഭാരത്തിലും ദുഃഖത്തിലുമായിരിക്കുന്ന ജനത്തിന് പകൽക്കാലം വിടുതലായി വ്യാപരിക്കട്ടെ. സമാധാനമില്ലാതിരിക്കുന്ന ജനത്തിന് ദൈവിക സമാധാനം പകരുമാറാകണമേ. ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ലോകം തരാത്ത ആ ദൈവിക സമാധാനവും സന്തോഷവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ജനത്തിന് നൽകുമാറാകണമേ. ഹല്ലേലൂയ. രോഗികളായി കടന്നു വന്നിരിക്കുന്ന പകൽക്കാലം വിടുതൽ വ്യാപരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ. സാത്താന്റെ യോക്കുകൾ ഇന്നത്തെ പകൽക്കാലം തകർന്നു മാറട്ടെ. അത് ദാരിദ്ര്യത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ദുഃഖത്തിൻ്റെ അനുഭവത്തിലായിരിക്കുന്ന ഒരു സമൃദ്ധിയുടെയും ഒരു സമാധാനത്തിൻ്റെ അനുഭവത്തിലേക്ക് നടത്തുമാറാകണമേ. ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ തക്കവണ്ണം കർത്താവേ അവിടുന്ന് സഹായിക്കുമാറാകണമേ. ഇന്നത്തെ പകൽക്കാലം വലിയൊരു വിടുതലായി തീരുവാൻ ലോകോസായിരിക്കുന്ന വചനങ്ങൾ കർത്താവേ അത് റീമയായി തീർന്ന ജീവനുള്ള വചനമായി തീർന്ന കർത്താവേ അത് ജനത്തിൻ്റെ മേൽ വ്യാപരിക്കുമാറാകണമേ. അങ്ങയുടെ വചനം കർത്താവേ അത് ജീവൻ നൽകുന്നതാകുന്നല്ലോ. അല്ലെങ്കിൽ അത് സൗഖ്യമാക്കുന്ന വചനമാകുന്നല്ലോ. അത് കർത്താവേ അല്ലെങ്കിൽ ബന്ധനങ്ങളെ പൊട്ടിക്കുന്ന വചനമാകിയാൽ, അല്ലെങ്കിൽ അത് സമൃദ്ധിയിലേക്ക് നടത്തുന്ന വചനമാകിയാൽ, സമാധാനത്തിലേക്ക് നടത്തുന്ന വചനമാകിയാൽ ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇന്നത്തെ പകൽക്കാലൂടെ വ്യാപരിക്കുമാറാകട്ടെ. ചെയ്ത കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.